ഹലോ ഫ്രണ്ട്സ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ജ്യൂസുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ കരിമ്പ് ജ്യൂസ് നമ്മളൊന്നും വീട്ടിൽ അധികം ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലല്ലേ. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ജ്യൂസാണ് കരിമ്പ് ജ്യൂസ്. നമ്മളിത് ഈ മെഷീനൊന്നും ഇല്ലാതെ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക എന്നൊക്കെ ആലോചിക്കും അല്ലേ. പക്ഷേ ഇതിന് ഒരു പണിയില്ല, നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ കരിമ്പ് ജ്യൂസ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് കരിമ്പ് ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തോലൊക്കെ നമുക്കൊന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഒരു കത്തി എടുത്ത് ഇതിൻ്റെ തോലൊക്കെ ഒന്ന് ചെത്തി, അതിൻ്റെ ഈ കട്ടിയുള്ള തോലുകളൊക്കെ ഒന്ന് ചെത്തി റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമുക്കൊരു ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വേഗം ഉണ്ടാക്കാൻ പറ്റുന്നൊരു ജ്യൂസാണിത്. ഇത് തോലൊക്കെ ഒന്ന് ചെത്തേണ്ട ഒരു പ്രയാസം മാത്രമേ ഉള്ളൂ, വേഗം നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ ഈ കരിമ്പ് ജ്യൂസൊക്കെ നമ്മൾ പുറത്ത് പോകുമ്പോഴും അങ്ങനെയൊക്കെ അല്ലേ കുടിച്ചിട്ടുള്ളൂ. വീട്ടിലും നമ്മളത് ഉണ്ടാക്കിയിട്ട് ആരും അങ്ങനെ കുടിച്ചിട്ടുണ്ടാവില്ല. അതിപ്പോൾ എങ്ങനെ മെഷീനൊന്നും ഇല്ലാതെ വീട്ടിലുണ്ടാക്കുക എന്നാവും ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നില്ലേ. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ജ്യൂസാണിത്. അപ്പോൾ ഇതൊക്കെ അതേമാതിരി തോലൊക്കെ ചെത്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ചെറിയ ജാറിൽ തേങ്ങയ്ക്ക് അരയ്ക്കുന്ന ചെറിയൊരു ജാറിലിട്ടിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കണമെങ്കിൽ. മറ്റേ ജ്യൂസ് അടിക്കുന്ന ജാറിലാകുമ്പോൾ അതിൻ്റെ കഷ്ണങ്ങൾ കുറച്ച് അരയാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് മറ്റേ ചെറിയ ജാറിൽ അരച്ചെടുക്കുകയാണെങ്കിൽ വേഗമുണ്ട്, നമുക്ക് നല്ലതുപോലെ അരഞ്ഞും കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേമാതിരി കരിമ്പ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇതേമാതിരി ഉണ്ടാക്കി നോക്കണം. നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിലും തന്നെയാണ് നമുക്ക് ഇത് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനൊരു ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പഞ്ചസാര ഇടണം. നമുക്ക് മധുരത്തിനനുസരിച്ച് ഞാനിവിടെ ചെറിയൊരു കഷ്ണം ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര ജ്യൂസ് വേണം അതിനനുസരിച്ചുള്ള കരിമ്പെടുത്ത് ഇതേമാതിരി മുറിച്ച് റെഡിയാക്കുക, അതിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. അധികം പഞ്ചസാരേൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല മധുരമുള്ള കരിമ്പാണെങ്കിൽ അധികം പഞ്ചസാരേൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ 2-3 ഐസ് ക്യൂബും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം കൂടി പാർന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. എന്നിട്ട് നമുക്കത് കുറച്ച് വെള്ളം പാർന്ന് നല്ലതുപോലെ ഒന്ന് അരിച്ച് റെഡിയാക്കി എടുക്കാനുണ്ട്. ഇത്രേ പണിയുള്ളൂ നമ്മുടെ കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കാൻ. നമ്മൾ ഈ കരിമ്പ് ജ്യൂസൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് അത് ഓർക്കാൻ തന്നെ കഴിയില്ല അല്ലേ. നമ്മളെങ്ങനെ ഇത് വീട്ടിലുണ്ടാക്കാൻ പറ്റുമോ, ഇതെങ്ങനെ ആവുമോ എന്നൊക്കെ ഉള്ളൊരു ചിന്തയായിരിക്കും. പക്ഷേ ഒരു പണിയില്ല, നമുക്ക് ഈ മിക്സിയിൽ ഇതൊന്ന് അരച്ചെടുത്ത് ഞാൻ കാണിച്ചത് വളരെ പെട്ടെന്ന് അരച്ചെടുക്കാൻ കഴിയും നമുക്കിത്. ഒരു പണിയില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. കണ്ടോ, നമുക്കിത് നല്ലതുപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഇതിൽ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ജാറും കൂടി ഒന്ന് കഴുകി കുറച്ച് വെള്ളം കൂടി പാർന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പിന്നെ ജ്യൂസൊക്കെ അരിക്കാൻ പറ്റുന്ന അരിപ്പ ഉണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അത് കൈ കൊണ്ട് നല്ലതുപോലെ പിഴിഞ്ഞെടുത്താലും മതി. ചണ്ടി നല്ലതുപോലെ ഇളക്കിയിട്ട് കൈ കൊണ്ട് പിഴിഞ്ഞെടുത്താലും മതി. അല്ലെങ്കിൽ നമ്മൾ സ്പൂണും കൊണ്ട് ഇതേമാതിരി ഒന്ന് അമർത്തി ഇതാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലുള്ള നീരുകളൊക്കെ നല്ലതുപോലെ പോന്ന് കിട്ടും. അത് എളുപ്പം നമുക്ക് നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ല ചണ്ടി മാത്രമായി കൊണ്ട് കിട്ടും. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാനിത് ഇതേമാതിരിയൊക്കെ അരിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കരിമ്പ് ജ്യൂസ്. കണ്ടില്ലേ, എല്ലാവരും കണ്ടില്ല കരിമ്പ് ജ്യൂസിൻ്റെ ആ കളറും ഇതൊക്കെ ഉണ്ട്. നമുക്ക് ഇതിലേക്കൊരു നാരങ്ങ പിഴിഞ്ഞ്, കുറേ ഉണ്ടെങ്കിൽ നമുക്കൊരു നാരങ്ങ എടുക്കാം. ഞാൻ ഒരു നാരങ്ങേൻ്റെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതേമാതിരി നാരങ്ങേൻ്റെ നീര് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി മധുരം അഥവാ ഇല്ല തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ച് മധുരം കൂടി ഒന്നിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ കരിമ്പ് ജ്യൂസൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നല്ല മൂത്ത കരിമ്പായിട്ടാണ് ഇതിൽ ഇങ്ങനെ കളറ്. മറ്റേ നമുക്കൊരു പച്ച കളറായിട്ടാണല്ലോ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്നത്. ഇളയ കരിമ്പായിട്ടാണ് അത് ആ കളറ് വരുന്നത്. ഇത് നല്ല മൂത്ത കരിമ്പാണ്, അതാണ് ഈ കരിമ്പിൻ്റെ ഒരു കളറ് ഈ ഒരു രീതിയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റുമാണ് ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മുടെ കരിമ്പ് ജ്യൂസൊക്കെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് നമുക്ക് ഒഴിക്കാം. അപ്പോൾ ആ നാരങ്ങേൻ്റെ ആ ഒരു രുചി ഇതൊക്കെ പാടെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കരിമ്പ് ജ്യൂസൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി നമുക്കിനി പിന്നെ വരാം. ഓക്കെ, ബായ്.